Hi everyone, welcome to another informative video from Tiju's Academy and this is Ashwini Vijayan. OET writing-il സ്ഥിരമായി inappropriate ആയി മിക്ക കുട്ടികളും യൂസ് ചെയ്തു വരുന്ന ഒരു കണക്ടറാണ് in addition എന്നുള്ളത്. ഇനി കൺഫ്യൂസ്ഡ് ആവാതെ ഈ കണക്ടർ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമുക്കറിയാം സാധാരണയായി കണക്ടേഴ്സ് യൂസ് ചെയ്യുന്നത് രണ്ട് സെന്റൻസിനെ യോജിപ്പിക്കാനായാണ്. ഇൻ അഡിഷൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം റിലേഷൻഷിപ്പുള്ള അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് സെന്റൻസുകളെ യോജിപ്പിക്കുമ്പോൾ മാത്രമേ ഇൻ അഡിഷൻ എന്ന കണക്ടർ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് കുറച്ചുകൂടെ സിമ്പിളായി രണ്ട് എക്സാമ്പിളിലൂടെ നമുക്ക് പഠിക്കാം. The first one, she was advised to refrain from the company of dogs. In addition, she lives with her friends. ഈ സെന്റൻസുകളിൽ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളെ ബന്ധപ്പെടുത്താനായാണ് ഇൻ അഡിഷൻ എന്ന കണക്ടർ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ കണക്ടറിൻ്റെ യൂസ് ഇൻഅപ്രോപ്രിയേറ്റ് ആണ്. സെക്കൻഡ് വൺ, ഷീ വാസ് അഡ്വൈസ്ഡ് ടു റിഫ്രൈൻ ഫ്രം ദ കമ്പനി ഓഫ് ഡോഗ്സ്. ഇൻ അഡിഷൻ, എ പെറ്റ് ട്രെയിനർ വാസ് അപ്പോയിൻറ്റഡ് ടു മേക്ക് ഷുവർ ദ ടു ഡോഗ്സ് ഹാവ് ബീൻ ഫുള്ളി റിഡ് ഓഫ് ലൈസ് ആൻഡ് അതർ ഇൻസെക്ട്സ്. രണ്ടാമത്തെ എക്സാമ്പിളിൽ ഒരേ സാഹചര്യങ്ങളെ യോജിപ്പിക്കുന്ന രണ്ട് സെൻറ്റൻസുകളെയാണ് നമ്മൾ ഇൻ അഡിഷൻ എന്ന കണക്ടർ കൊണ്ട് യോജിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഒരേ സാഹചര്യം അല്ലെങ്കിൽ റിലേറ്റഡ് അല്ലെങ്കിൽ ഒരേ റിലേഷൻഷിപ്പുള്ള രണ്ട് സെൻറ്റൻസുകളെ യോജിപ്പിക്കുമ്പോൾ മാത്രമേ ഇൻ അഡിഷൻ എന്ന കണക്ടർ ഇൻ ബിറ്റ്വീൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ. I hope you all understood about this video and thank you so much.